നമസ്കാരം. സെൻട്രൽ ആയുർവേദയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെൻട്രൽ ആയുർവേദ ആസ്മയ്ക്കും അലർജിക്കും പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സയാണല്ലോ. അപ്പോൾ ഈ ശ്വാസമുട്ടുള്ളവർ അല്ലെങ്കിൽ ആസ്മരോഗമുള്ളവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, കഫക്കെട്ട് വളരെ കൂടുതലാണ്. അപ്പോൾ പലപ്പോഴും അവർ പറയുന്നത് കഫം ഇങ്ങനെ ഇളകി കിട്ടുന്നില്ല, ഒരു കഷ്ണം കഫം കിട്ടിയാൽ വളരെ ആശ്വാസമാണെന്ന് പറയുന്നുണ്ട്. കഫം കിട്ടാനായിട്ട് അവർ കിടന്ന് ഒത്തിരി ചുമച്ച് സ്ട്രഗിൾ ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു കഷ്ണം, കഫം തന്നെ പല നിറത്തിലുണ്ട്, പച്ചയുണ്ട്, കറുപ്പുണ്ട്, മഞ്ഞ നിറമുണ്ട്, അല്ലെങ്കിൽ വെള്ളയായിരിക്കും, നൂല് പോലെ ആയിരിക്കും, റബ്ബർ പോലെ, കട്ട പോലെ, അങ്ങനെ പല രീതിയിലും കാണുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, കഫക്കെട്ട് ഒത്തിരി ഉള്ളവർക്ക് വളരെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഇൻഹലേഷൻ എടുക്കുക, അല്ലെങ്കിൽ ആവി പിടിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്കൊരു പുട്ടുകുടം, പുട്ടുണ്ടാക്കുന്ന കുടത്തിനകത്തേക്ക് പനിക്കൂർക്ക, തുളസി, പച്ചമഞ്ഞൾ, കല്ലുപ്പ്, നമ്മുടെ കപ്പങ്ങയുടെ ഇല, അതിന് പല പപ്പായയുടെ ഇല, അതിന് കർമൂസ എന്ന് പറയും, അല്ലെങ്കിൽ ഓമയ്ക്ക എന്ന് പറയും, അതിൻ്റെ ഇല ഇട്ട് ആവി പിടിക്കുകയാണെങ്കിൽ ദിവസം 2 നേരം പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക, അല്ല ഒരു നേരം പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക. അത് നമ്മൾ പിടിക്കുമ്പോൾ ഈ ഭാഗത്തും നമ്മുടെ സൈനസും ഈ ഭാഗവും അതുപോലെ തന്നെ ഇവിടെയും കൂടി കുറച്ച് ആവി കൊള്ളിച്ച് ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ഒരു നല്ല കട്ടിയുള്ള പുതപ്പ് അത് നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ട് വാങ്ങി വെച്ചിട്ട് വളരെ സേഫായിട്ട് അത് ചെയ്യാമുള്ളൂ. അടപ്പത്ത് വെച്ചൊന്നും പിടിക്കരുത്. ഒരു പ്രാവശ്യം കൂടി പറയാം: പനിക്കൂർക്ക, തുളസി, കല്ലുപ്പ്, പച്ചമഞ്ഞൾ, ഓമയ്ക്കയുടെ ഇല, അല്ലെങ്കിൽ കർമൂസയുടെ ഇല, അല്ലെങ്കിൽ പപ്പായയുടെ ഇല, ഇതിൽ കിട്ടുന്ന ഇലകൾ ഇട്ടാലും മതി. ഇപ്പം എല്ലാ ഇലകളും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ കഫം ഇളകി പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ആശ്വാസമായിരിക്കും. ഒരു ചിലവും ഇല്ലാത്ത കാര്യമാണ്. നെബുലൈസറിൽ ചെയ്താലോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നെബുലൈസറിൽ ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഇലകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് സ്റ്റക്കായി പോകും. വേണമെങ്കിൽ ഇത് വെന്ത് ഇതിൻ്റെ നീരെടുത്തിട്ട് നെബുലൈസറിൽ ഒഴിച്ചിട്ട് അത് വേണമെങ്കിൽ നെബുലൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ചെയ്യുന്നത് ഒരുവിധം കഫക്കെട്ടിനെ നമ്മൾക്ക് ഇളക്കി കളയാനായിട്ട് പലപ്പോഴും അത് പ്രയോജനപ്പെടാറുണ്ട്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം. ആസ്മയ്ക്കും അലർജിക്കും പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സ. സെന്റ് പോൾസ് ആയുർവേദ.